ഹായ് മച്ചാന്മാരെ, ടീം ടർബോ എഞ്ചിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചാന്മാരെ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പൊന്നൂസ് ഹോൾഡേഴ്സ്. മച്ചാന്മാരെ, നമ്മുടെ പൊന്നൂസ് ഹോൾഡേഴ്സ് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം പെരിങ്ങമലയിൽ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതാണ്. മച്ചാന്മാരെ, നമ്മുടെ പൊന്നൂസ് ഹോൾഡേഴ്സിൻ്റെ ഓണർ അരുൺ ചേട്ടനാണ്. മച്ചാന്മാരെ, നമ്മുടെ പൊന്നൂസ് ഹോൾഡേഴ്സിൻ്റെ എഡിഷൻ നെയിം തുപ്പാക്കി. മച്ചാന്മാരെ, പൊന്നൂസ് ഹോൾഡേഴ്സിനായി ബോഡി വർക്കുകളെല്ലാം ആദ്യം ചെയ്തിരിക്കുന്നത് ഫാത്തിമ ബോഡി വർക്ക്സ് ആണ്. മച്ചാന്മാരെ, നമ്മുടെ പൊന്നൂസ് ഹോൾഡേഴ്സിൻ്റെ റീബോഡി വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് പാർത്ഥസാരഥി ഭരണിക്കാവ്. മച്ചാന്മാരെ, പൊന്നൂസ് ഹോൾഡേഴ്സിനായി ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് BRS ആണ്. അതേപോലെ തന്നെ മച്ചാന്മാരെ, നമ്മുടെ പൊന്നൂസ് ഹോൾഡേഴ്സിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് ചങ്കുകളുണ്ട്. മച്ചാന്മാരെ, നമ്മുടെ പൊന്നൂസ് ഹോൾഡേഴ്സ് അതേപോലെ തന്നെ കോളേജ് ക്യാമ്പസുകളും സ്കൂൾ ക്യാമ്പസുകളും എല്ലാം ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. മച്ചാന്മാരെ, നമ്മുടെ വണ്ടിക്ക് മറ്റൊരു വണ്ടിയും കൂടെ ഉണ്ട്. ആ വണ്ടിയുടെ ചരിത്രവും ഡീറ്റെയിൽസുമെല്ലാം മറ്റൊരു പാർട്ടായി വരുന്നതായിരിക്കും. മച്ചാന്മാരെ, നമുക്ക് ഈ വീഡിയോ ചെയ്യാനായി എല്ലാ സപ്പോർട്ടും നൽകിയ അമ്പാടിക്ക് ടീം ടർബോ എഞ്ചിൻ്റെ വലിയൊരു നന്ദി.